കാത്തിരിപ്പിൻ്റെ ആകുലതകളാണ് ഒരു IVF പ്രഗ്നൻസിയെ നോർമൽ പ്രഗ്നൻസിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഒരുപാട് കാലത്തെ ചികിത്സകൾ ഫലം കാണാത്തവരോ ഒരു പക്ഷേ പലവട്ടം പ്രഗ്നൻസി ആയതിനു ശേഷം അബോർഷനായി പോയവരോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ. ഇപ്പോൾ IVFനൊടുവിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിരിക്കുകയാണ്. കൺഗ്രാചുലേഷൻസ്. ഇപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സമാധാനവും നിങ്ങൾക്കുണ്ടാകും. അതോടൊപ്പം തന്നെ വളർന്നു വരുന്ന ആ കുഞ്ഞു ജീവനെക്കുറിച്ചുള്ള ആശങ്കകളും നിങ്ങളെ അലട്ടുന്നുണ്ടാകും. ഞാൻ ഡോക്ടർ മരിയ ജെറോം, സബൈൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റ് ഗൈനക്കോളജിസ്റ്റ് ആണ്. ഇനി ഈ പ്രഗ്നൻസിയുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ പ്രഗ്നൻസിയുടെ ആരംഭത്തിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതിന് ശേഷം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അടിവയറ്റിൽ ശക്തമായ വേദനയോ ബാക്ക് പെയിനോ സ്പോട്ടിങ്ങോ ബ്ലീഡിങ്ങോ ഉണ്ടെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടേണ്ടതാണ്. ഇത് ചിലപ്പോൾ തീർത്തും നോർമൽ ആയിരിക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മരുന്നുകളുടെ എഫക്റ്റോ ഹോർമോൺ ഇംബാലൻസുകളോ ചില പോളിപ്പുകളോ ഇൻഫെക്ഷനോ എല്ലാം കാരണമായിരിക്കാം. എന്നാൽ ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ ഗുരുതരമായ പ്രശ്നങ്ങളുടെ മുന്നോടിയായിരിക്കാം. ഒരു അബോർഷൻ ആകാൻ പോകുന്നതിൻ്റെ സൂചനയോ ട്യൂബൽ പ്രഗ്നൻസി ആയതിൻ്റെ സൂചനയോ എല്ലാം ആകാം. നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് ആവശ്യമായ ടെസ്റ്റുകളും സ്കാനിങ്ങും ചെയ്ത് വേണ്ട ചികിത്സകൾ നിർദ്ദേശിക്കുന്നതാണ്. പ്രഗ്നൻസിയിലെ നെഞ്ചെരിച്ചിലും ഗ്യാസും ഛർദിയോ എല്ലാം 70% ഗർഭിണികളിലും കണ്ടുവരുന്നതാണ്. 2% പേരിൽ ഇത് കുറച്ച് അധികവുമായിരിക്കും. നിങ്ങൾ ഉപയോഗിക്കുന്ന ചില മരുന്നുകളും അതുപോലെ മൾട്ടിപ്പിൾ പ്രഗ്നൻസി പോലുള്ള കണ്ടീഷൻസും ഇതിൻ്റെ ആക്കം കൂട്ടുന്നുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, പലതവണയായി മിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക, സാവധാനം കഴിക്കുക, ഭക്ഷണം കഴിഞ്ഞ് കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് എടുക്കുക, സ്പൈസി ആയിട്ട് കൊഴുപ്പ് അധികമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പകരം ദഹിക്കാൻ എളുപ്പമുള്ള ബ്ലാൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, തീർത്തും വയറ് ഒഴിച്ചിടുന്ന രീതി ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും മരുന്ന് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ഡോസ് കുറയ്ക്കുകയോ അതിന് പകരം മാറ്റി വാങ്ങുകയോ അത് നിർത്തുകയോ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ, യോഗ പോലുള്ള റിലാക്സേഷൻ ടെക്നിക്സും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളുടെ ഛർദി ഒത്തിരി അധികമാണെങ്കിൽ, നിങ്ങൾക്ക് വെയിറ്റ് ലോസും ക്ഷീണവും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷനും IV ഡ്രിപ്പെല്ലാം വേണ്ടി വരാം. ഒരു 4 മാസത്തിന് ശേഷം ഒരുവിധം പേരിലും ഈ ഛർദി കാര്യമായിട്ട് കുറയുന്നതാണ്. പ്രഗ്നൻസിയിലെ ഭക്ഷണ രീതികളെക്കുറിച്ച് പലരും സംശയം ചോദിക്കാറുണ്ട്. പോഷക സമൃദ്ധമായ ഭക്ഷണ രീതിയാണ് പ്രഗ്നൻസിയിൽ ഫോളോ ചെയ്യേണ്ടത്. ഹോട്ടൽ ഫുഡ് പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്ക് വിശ്വസ്തമായ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങി വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് ഫുഡ് ഇൻഫെക്ഷൻസ് ഒരു പരിധിവരെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഫുഡ് അലർജീസ് ഉള്ളവർ ആ പ്രത്യേകതരം ഫുഡ് പ്രഗ്നൻസിയിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പാലും പാൽ ഉൽപ്പന്നങ്ങളും മുട്ടയുമെല്ലാം പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സ് എല്ലാം സ്നാക്സ് പോലെ ഉപയോഗിക്കുന്നതും നല്ലതാണ്. കൂടുതൽ വെജിറ്റബിൾസും ഇലക്കറികളും ഫ്രൂട്ട്സും എല്ലാം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കോൺസ്റ്റിപേഷൻ പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. യൂറിൻ ഇൻഫെക്ഷൻ പ്രഗ്നൻസിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, 2 ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയ, ജെനിറ്റൽ ഏരിയ വൃത്തിയായി സൂക്ഷിക്കുക. പ്രഗ്നൻസിയിൽ യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. ആവശ്യത്തിന് റെസ്റ്റ് വേണം. പലരും പ്രഗ്നൻസിയിലെ ഉറക്കക്കുറവിനെ പറ്റി കംപ്ലയിൻ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, ഡിന്നർ കുറച്ച് നേരത്തെ കഴിക്കുക, അത് ലൈറ്റായിട്ട് കഴിക്കുക. രാത്രി കിടക്കാൻ നേരത്ത് സ്നാക്സായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1 ഗ്ലാസ് പാല് കുടിക്കുക. കുളിച്ചതിന് ശേഷം കിടക്കാൻ ശ്രദ്ധിക്കുക. അയവുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ലീപ്പിംഗ് പൊസിഷൻസ് അഡോപ്റ്റ് ചെയ്യുക. റിലാക്സിംഗ് ആയിട്ടുള്ള മ്യൂസിക്കും നിങ്ങൾക്ക് ഉറക്കം നൽകുന്നതിന് സഹായിക്കുന്നതാണ്. പ്രഗ്നൻസിയിലെ ക്ഷീണം, ലോ ബ്ലഡ് പ്രഷർ, തലകറക്കം എന്നതും സാധാരണയായി കണ്ടുവരാറുണ്ട്. ഇതും പ്രഗ്നൻസി ഹോർമോൺസിൻ്റെ ഇഫക്റ്റാണ്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കിടക്കുന്ന പൊസിഷനിൽ നിന്ന് പെട്ടെന്ന് എണീച്ച് നടക്കാതിരിക്കുക. അതുപോലെ ക്ഷീണം തോന്നുമ്പോൾ കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് എടുക്കുക. നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കുന്നതും ക്ഷീണം കുറയ്ക്കാൻ സഹായിക്കും. അടുത്തതായി നമുക്ക് IVF പ്രഗ്നൻസിയിൽ കുറച്ചധികമായി കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസിനെ പറ്റി സംസാരിക്കാം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും IVF ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നിങ്ങൾ പ്രഗ്നൻസി ആയതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾക്ക് ആ IVF ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വന്ന മൂല കാരണത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രായാധിക്യം കൊണ്ടും എല്ലാമാണ്. IVFൽ നിങ്ങൾക്ക് അബോർഷൻ ആകാനുള്ള റിസ്ക് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. ഇത് പലപ്പോഴും പ്രായാധിക്യം കാരണമുള്ള എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറവും ഫോം ചെയ്യുന്ന ഭ്രൂണത്തിൻ്റെ പ്രശ്നങ്ങളും സ്പേംസിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ അമ്മമാർക്കുള്ള അസുഖങ്ങളും ഹോർമോൺ ഇംബാലൻസുകളും ആൻറ്റിബോഡീസും യൂട്രസിൻ്റെ ഷേപ്പിലുള്ള വ്യതിയാനങ്ങളും യൂട്രസിലേക്കുള്ള ബ്ലഡ് സപ്ലൈയിലുള്ള കുറവും എല്ലാം കാരണമാണ്.
പ്രായാധിക്യമുള്ള അമ്മമാരിൽ കുഞ്ഞിന് വൈകല്യങ്ങൾ വരാനുള്ള സാധ്യതയും കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. പക്ഷേ ഇതൊക്കെ തന്നെയും നമുക്ക് ഇന്നുള്ള ടെക്നോളജീസ് വെച്ച് നേരത്തെ കൂട്ടി തിരിച്ചറിയാനും അതിനാവശ്യമുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും കഴിയുന്നുണ്ട്. സെർവിക്കൽ ഇൻകോമ്പിറ്റൻസ് അഥവാ ഗർഭാശയത്തിൻ്റെ കട്ടി കുറവാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഇതിന് പല കാരണങ്ങളുണ്ട്. ഡിയാൻസി, ഹിസ്ട്രോസ്കോപ്പി, ഹിസ്ട്രോലാബ് പോലുള്ള പ്രൊസീജിയറുകൾ, യൂട്രസിൻ്റെ ഷേപ്പിലുള്ള വ്യതിയാനങ്ങൾ, ഹോർമോൺ ഇംബാലൻസുകൾ, മൾട്ടിപ്പിൾ പ്രഗ്നൻസി, ട്വിൻ പ്രഗ്നൻസി പോലുള്ള കണ്ടീഷൻസ്, ചിലർക്ക് ജന്മനാ തന്നെ ഗർഭാശയ മുഖത്തിന് കട്ടിക്കുറവ് ഉണ്ടാകുന്നവരും ഉണ്ട്. ഇങ്ങനെ ഗർഭാശയത്തിന് കട്ടിക്കുറവുള്ളവരിൽ 3 മുതൽ 6 മാസം വരെ അബോർഷൻ ആകാനുള്ള സാധ്യതയും 6 മാസത്തിന് ശേഷം മാസം തികയാതെ പ്രസവിക്കാനുള്ള സാധ്യതയും ഉണ്ട്. നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ ഈ സെർവിക്കൽ ഇൻകോമ്പിറ്റൻസ് ഉള്ളവരെ നേരത്തെ തിരിച്ചറിയാം. സെർവിക്കൽ ഇൻകോമ്പിറ്റൻസ് ഉള്ളവർക്കും അതുപോലെ റിസ്ക് കാറ്റഗറിയിലുള്ളവർക്കും ഡോക്ടർമാർ സെർവിക്കൽ എൻസർക്ലേജ് അഥവാ ഗർഭാശയ മുഖത്ത് സ്റ്റിച്ച് ഇടാൻ നിർദ്ദേശിച്ചേക്കാം. സാധാരണയായി 12 മുതൽ 16 ആഴ്ച വരെയുള്ള സമയത്ത് അനസ്തീസ്യ നൽകിയിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. ട്രിപ്ലറ്റ് പ്രഗ്നൻസിയിലും മറ്റ് ഹയർ ഓർഡർ പ്രഗ്നൻസിയിലും ഡോക്ടർമാർ ഈ സമയത്ത് ഫീറ്റൽ റിഡക്ഷൻ അഥവാ ട്രിപ്ലറ്റ്സിന് ട്വിൻസ് ആകുന്ന പ്രൊസീജിയർ നിർദ്ദേശിച്ചേക്കാം. ട്രിപ്ലറ്റ്സിലും ഹയർ ഓർഡർ പ്രഗ്നൻസിയിലും അബോർഷൻ റിസ്ക് കൂടുതൽ ഉള്ളതിനാലാണ് ഇങ്ങനെ പറയുന്നത്. ഈ സ്റ്റിച്ച് ഇട്ടവരിലും കൃത്യമായ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ ഡേറ്റ് ആകുന്നതിന് മുമ്പ് വെള്ളം പൊട്ടിപ്പോകാനും വേദന വരാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. ഇൻഫെക്ഷൻ വരുന്നതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഹൈജീൻ, പ്രത്യേകിച്ചും പ്രൈവറ്റ് ഏരിയ ഹൈജീൻ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ്റെ സിംപ്റ്റംസ്, യൂറിൻ പാസ് ചെയ്യുമ്പോൾ പെയിന്, പുകച്ചൽ, അതുപോലെ വെള്ളപ്പോക്ക്, മഞ്ഞ കളറിലെ ഡിസ്ചാർജ്, ചൊറിച്ചൽ എന്നിവ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറായിട്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തേടേണ്ടതാണ്. സ്റ്റിച്ച് ഇട്ടവരിൽ ഡോക്ടർമാർ ബെഡ് റെസ്റ്റും ഫുഡ് ആൻഡ് ടെലിവിഷൻ, കാലിൻ്റെ ഭാഗം ഉയർത്തി വെച്ച് കിടക്കാനും നിർദ്ദേശിച്ചേക്കാം. ഇത് നിങ്ങൾ കൃത്യമായി പാലിക്കണം. അതോടൊപ്പം തന്നെ സെക്ഷൽ കോണ്ടാക്ട് പരമാവധി ഇൻകോമ്പിറ്റൻസ് ഉള്ളവരിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ഇൻഫെക്ഷൻ സാധ്യത കൂട്ടും. റിസ്ക് കാറ്റഗറിയിലുള്ളവരും ഇത് ശ്രദ്ധിക്കുക. വജൈനൽ ഡെലിവറി ട്രൈ ചെയ്യാനുള്ളവർക്ക് നിങ്ങൾക്ക് ഡേറ്റ് എടുക്കുമ്പോൾ സ്റ്റിച്ച് റിമൂവ് ചെയ്യാവുന്നതാണ്. പ്രഗ്നൻസിയിൽ ഡയബറ്റിസ് അഥവാ പ്രമേഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് കാരണമായി വരുന്നത് അമ്മമാരുടെ പ്രായാധിക്യവും ഒബീസിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ കുറവ്, ഹോർമോൺ ഇംബാലൻസുകൾ, PCOD പോലുള്ള കണ്ടീഷൻസ്, ഹോർമോൺ മരുന്നുകൾ എടുക്കുന്നത് കൊണ്ട് ഒക്കെയാണ്. നമ്മുടെ കൺസൾട്ടൻ്റായ ഡോക്ടർ സ്മിത മധു ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് ടോക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പ്രഗ്നൻസിയിലെ മറ്റ് ഒരു പ്രധാന പ്രശ്നം ഹൈ ബ്ലഡ് പ്രഷറാണ്. ഇതിനും കാരണമാകുന്നത് അമ്മമാരുടെ പ്രായാധിക്യവും ഡയബറ്റീസ് പോലുള്ള പ്രശ്നങ്ങളും ട്വിൻ പ്രഗ്നൻസി, ഒബീസിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ കുറവും ഒക്കെയാണ്. ഈ ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ കൂടെ തന്നെ യൂറിൻ കൂടെ പ്രോട്ടീൻ ലോസ് ആവുന്നതിനെയാണ് നമ്മൾ പ്രീ എക്ലാംസിയ എന്ന് പറയുന്നത്. ഇത് കുറച്ചുകൂടെ ഗുരുതരമായ ഒരു കണ്ടീഷനാണ്. കുഞ്ഞുങ്ങളിൽ ഇത് വളർച്ചക്കുറവും വെള്ളക്കുറവും രക്തയോട്ടത്തിലുള്ള വ്യതിയാനങ്ങളും അതുപോലെ തന്നെ പ്ലസൻ്റൽ അബ്രപ്ഷൻ അതായത് മറുപിള്ള വേർപെട്ട് പോകുന്ന അവസ്ഥ, കുഞ്ഞ് ഗർഭാശയത്തിൽ വെച്ച് മരണപ്പെടുന്ന അവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. കൂടാതെ അമ്മമാർക്ക് ഇത് ജന്നി രക്തം കട്ട പിടിക്കാതിരിക്കുന്ന അവസ്ഥ, മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയർ പോലുള്ള സീരിയസ് കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നേരത്തെ കൂട്ടി കണ്ടുപിടിക്കുന്നതിനും അതിനുള്ള പ്രതിവിധി ചെയ്യുന്നതിനുമായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്കപ്പുകൾ നടത്തുക, നിങ്ങളുടെ ഡോക്ടർമാർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. എപ്പോഴെങ്കിലും ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് തലവേദനയോ ഛർദി, വയറുവേദന, ജന്നി, വിഷൻ ഡിസ്റ്റർബൻസ്, കാഴ്ചയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. കുഞ്ഞുങ്ങളിലുള്ള വളർച്ചക്കുറവ്, വെള്ളക്കുറവ് എന്നിവ IVF പ്രഗ്നൻസിയിൽ താരതമ്യേന കൂടുതലാണ്. നമ്മുടെ പ്ലാസൻ്റ അഥവാ മറുപിള്ളയിൽ നിന്നുള്ള രക്തയോട്ടത്തിലൂടെയാണ് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നത്. ഈ മറുപിള്ളയ്ക്ക് സംഭവിക്കുന്ന ഡാമേജാണ് ഈ വളർച്ചക്കുറവിനെല്ലാം ആധാരം. ഇതിന് കാരണമാകുന്നതും നമ്മൾ പ്രീഎക്ലാംസിയിൽ പറഞ്ഞതുപോലെ തന്നെ അമ്മമാരിലെ പ്രായാധിക്യവും അതുപോലെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ട്വിൻ പ്രഗ്നൻസി, ഒബീസിറ്റി ഒക്കെ പോലുള്ള കോംപ്ലിക്കേഷൻസും ആണ്. ഇത് നമുക്ക് കൃത്യമായ ചെക്കപ്പുകളിലൂടെയും സ്കാനിങ്ങിലൂടെയും നേരത്തെ കൂട്ടി കണ്ടുപിടിക്കാനും അതിനാവശ്യമുള്ള പരിഹാരങ്ങൾ ചെയ്യാനും ആകും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഇടതുവശം ചെരിഞ്ഞു കിടന്ന് റെസ്റ്റ് എടുക്കുക. ഇതിലൂടെ ബേബിയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും കൂടുതൽ പോഷകങ്ങൾ കുഞ്ഞിലേക്ക് എത്തിച്ചേരാനും സഹായിക്കും. അതുപോലെ തന്നെ ഡെയിലി 1-2 മണിക്കൂറെങ്കിലും കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കുന്നതിനായി മാറ്റിവെക്കുക. കാലത്തും വൈകിട്ടും ഓരോ മണിക്കൂർ ഭക്ഷണം കഴിഞ്ഞ് ഇടതുവശം ചെരിഞ്ഞു കിടന്ന് കുഞ്ഞിൻ്റെ അനക്കം നോക്കുക. 1 മണിക്കൂർ ഏകദേശം 3 അനക്കമാണ് അറിയേണ്ടത്. അനക്കക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറായിട്ട് അത് ഡിസ്കസ് ചെയ്യുക. കാര്യമായ വളർച്ചക്കുറവോ വെള്ളക്കുറവോ കുഞ്ഞിൻ്റെ രക്തയോട്ടത്തിൽ വ്യതിയാനങ്ങളോ ഉണ്ടെങ്കിൽ ഡേറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ
ചിലപ്പോൾ സിസേറിയനെല്ലാം വേണ്ടി വന്നേക്കാം. ഇങ്ങനെ വളർച്ചക്കുറവുള്ള മാസം തികയാതെയുള്ള കുഞ്ഞുങ്ങളിൽ NICU കെയറെല്ലാം കൂടുതലായി വേണ്ടി വരാറുണ്ട്. ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയും ഡേറ്റ് ആകുന്നതിന് മുമ്പ് വെള്ളം പൊട്ടിപ്പോകാനും വേദന വരാനും ഒക്കെയുള്ള സാധ്യതകൾ IVF പ്രഗ്നൻസിയിൽ താരതമ്യേന കൂടുതലാണ്. ഇങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ എമർജൻസി സിസേറിയൻ, കുഞ്ഞിൻ്റെ സുരക്ഷയെ കരുതി എമർജൻസി സിസേറിയൻ വേണ്ടി വരാറുണ്ട്. കോംപ്ലിക്കേഷൻ സംഭവിക്കാനുള്ള സാധ്യത IVF പ്രഗ്നൻസിയിൽ താരതമ്യേന കൂടുതലാണെങ്കിലും ഇതെല്ലാം മുൻകൂട്ടി കാണാനും നേരത്തെ കണ്ടുപിടിക്കാനും അതിനാവശ്യമായ പരിഹാരങ്ങൾ നൽകാനും ഇപ്പോഴുള്ള നമ്മുടെ ടെക്നോളജീസും മെഡിസിൻസും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ടെൻഷൻ ഒഴിവാക്കി പ്രഗ്നൻസിയിൽ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക, നല്ല ഡയറ്റ് ഹാബിറ്റ്സ് സൂക്ഷിക്കുക, പേഴ്സണൽ ഹൈജീൻ, ശരീരം വൃത്തിയായി സൂക്ഷിക്കുക, നിങ്ങളുടെ ചെക്കപ്പുകൾ കറക്റ്റായിട്ട് ചെയ്യുക, ഡോക്ടേഴ്സ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. ഇതിലൂടെ ഒരു ഹെൽത്തി ബേബിയെ കിട്ടുന്നതിന് നിങ്ങളെ സഹായിക്കും. ഓർക്കുക, ഭയമല്ല ജാഗ്രതയാണ് വേണ്ടത്. ഹാവ് എ സേഫ് പ്രഗ്നൻസി. നന്ദി, നമസ്കാരം.